Hi guys, welcome back to my channel. Today I'm gonna show you Hyundai Grand i20 CRDI. ഈ CRDI എഞ്ചിൻ്റെ ഫുൾ ലുക്കും അതിൻ്റെ ഇവാപറേറ്റ് ചേഞ്ച് ചെയ്യണതുമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ ഈ കാണുന്നത് സെൻറ്റർ ക്രോസ് ബാർ, അതിൻ്റെ അടുത്തായിട്ട് ഒരു കറുത്ത ബോക്സ് കാണുന്നില്ലേ, അതാണ് AC-യുടെ കൂളിംഗ് കോയിൽ. അതിൻ്റെ അകത്താണ് ആ കൂളിംഗ് കോയിൽ ഇരിക്കുന്നത്. അതിനഴിച്ചാണ് സർവീസ് ചെയ്യുന്നതും റീപ്ലേസ് ചെയ്യുന്നതും. ഈ പൊതിഞ്ഞിട്ടിരിക്കുന്നത് അതിൻ്റെ സർക്യൂട്ട് കണക്ഷനാണ്. ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രാൻഡ് i20 ആണ്. എയർ ബാഗിൻ്റെ കൺട്രോൾ മോഡ്യൂൾ സെൻട്രലായിട്ട് വരുന്നുണ്ട് കൂളിംഗ് ബോക്സിൻ്റെ താഴെ. ഇത് കീലെസ് പ്രസ് എൻട്രി സ്റ്റാർട്ട് ബട്ടണുള്ള സെൻസിങ് റിമോട്ട്. ഇതാണ് അതിൻ്റെ സെൻസ് ചെയ്യുന്ന റിലേ. ഇഗ്നിഷൻ ആൻഡ് സ്റ്റാർട്ടിങ്. ഇത് അതിൻ്റെ പവർ വിൻഡോ സ്വിച്ച് ആൻഡ് സെൻട്രൽ ലോക്ക്. ഇതൊരു മാനുവൽ വണ്ടിയാണ്. ഗിയർ ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ കാറാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ABS, SRS, ഫുള്ള് ടർബോ, ഫുള്ള് ഫെസിലിറ്റീസ് ഇതിലുണ്ട്. പവർഫുൾ എഞ്ചിനാണ്. ഈ കാണിക്കുന്നതാണ് ABSൻ്റെ മോട്ടർ സിസ്റ്റം. ഇത് കാണിക്കുന്ന എഞ്ചിനിലോട്ടും അകത്തോട്ടുമുള്ള മെയിൻ ഫ്യൂസ് ബോക്സ്. ഈ കാണിക്കുന്ന ക്രാങ്ക് സെൻസറാണ് എഞ്ചിൻ്റെ മെയിൻ പാർട്ട്. ഇത് ടെർബോ കൺട്രോളറാണത്, സോൾനാഡ്. ഇത് കോമൺ റെയിലിൻ്റെ ടെമ്പറേച്ചർ സെൻസറും അതിൻ്റെ പ്രഷർ ലോ ആൻഡ് ഹൈ കാണിക്കുന്ന സെൻസ് ചെയ്തിട്ട് ഫ്യൂൽ ഇഞ്ചക്റ്റും DRV വാൾവ് കൺട്രോളിങ് ചെയ്യുന്നതാണ്. കാണിക്കുന്നതാണ് പമ്പ്. ഇവിടെയാണ് അതിൻ്റെ പമ്പ് ഇരിക്കുന്നത്. ഇത് AC കംപ്രസർ. പിന്നെ നിങ്ങൾ കാണാൻ പോകുന്നതാണ് എൻജിൻ്റെ ഫുൾ ലുക്കാണത്. ഇത് ഫുള്ള് ഫ്രണ്ട് സാധനം ഒന്നുമില്ലാണ്ട് ബമ്പറൊക്കെ അഴിച്ച് ഹെഡ്ലൈറ്റൊക്കെ അഴിച്ച് ഫുള്ളഴിച്ച് മാറ്റിയാൽ ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക്. Hyundai i20യുടെ ഈ കാണുന്നതാണ് സ്റ്റാർട്ടിംഗ് മോട്ടർ. വണ്ടിയുടെ എഞ്ചിനെ പിടിച്ച് തിരിക്കുന്ന ഒരു മോട്ടറാണത്. ഇത് ഓയിൽ ഫിൽറ്റർ. ഈ കാണുന്നതാണ് എഞ്ചിൻ്റെ പമ്പ്. ഇതാണ് DRV വാൾവ്. എഞ്ചിന് ആവശ്യമായ ഡീസൽ കൺട്രോൾ ചെയ്ത് നൽകുന്നൊരു വാൾവാണ് DRV, ഡീസൽ റെഗുലേറ്റർ വാൾവ്. ഇത് ടെമ്പറേച്ചർ സ്വിച്ചാണ് ഡീസലിൻ്റെ. DRV വാൾവ് എന്നാണ് ഇതിൻ്റെ പേര്, ഡീസൽ റെഗുലേറ്റർ വാൾവ്. കോമൺ റെയിലിൽ വരുന്ന പ്രഷർ സ്വിച്ച് അത് സെൻസ് ചെയ്തിട്ടാണ് ഇതിന് ECM കമാൻഡ് കൊടുക്കുന്നത്. തുറക്കുന്നത് അടയ്ക്കുന്നതിൻ്റെ ടൈമിങ്. ഡീസൽ കുറവാണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ നേരം തുറന്നിരിക്കും. തുറക്കുക അടയ്ക്കുക, തുറക്കുക അടയ്ക്കുക, അങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് നടക്കുന്നത്. ഇത് ബ്രേക്ക് സിസ്റ്റം, അതിൻ്റെ ഫ്യൂൽ കണക്ഷനൊക്കെയാണ്. പിന്നെ നിങ്ങൾ കാണാൻ പോകുന്നത് ഇത് കമ്പ്യൂട്ടറിൻ്റെ പാർട്ടാണ്. ഈ 2 സോക്കറ്റ് വരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ECM വരുന്നത്. ഇത് ടെർബോയുടെയാണ്, പൈപ്പാണ്. ഈ 2 സോക്കറ്റാണ് എൻജിൻ ECM, എൻജിൻ കൺട്രോൾ മോഡ്യൂൾ. ഇത് തൊട്ടടുത്തായിട്ട് ബാറ്ററിയുടെ സൈഡിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് എല്ലാത്തിൻ്റെയും ബിഞ്ച് സപ്ലൈ സെൻസറിൻ്റെ ഞാൻ ഇനി നിങ്ങൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.